ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഇന്റർവ്യൂസിലൊക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം കിട്ടിയത്, അല്ലെങ്കിൽ നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ നിങ്ങൾക്ക് ഈ അവസരങ്ങളും ഓപ്പർച്യൂണിറ്റീസും ഒക്കെ കിട്ടിയത്? ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ തന്നെ അറിയാം, നല്ല രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യനാണ്. മാത്രമല്ല, ഈ ഒരു ക്വസ്റ്റ്യൻ നേരിടേണ്ടി വരുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അല്ലല്ലോ. അതിനാൽ തന്നെ അതിന് ഉത്തരം പറയണോ വേണ്ടയോ എന്നുള്ളത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിന് ആ വ്യക്തി ഉത്തരം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂവർ, ഈ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഇന്റർവ്യൂവർ എന്ത് ചെയ്യണം? സാമാന്യ മര്യാദ പാലിച്ച് വേറെ ക്വസ്റ്റ്യൻ ചോദിക്കണം, സ്കിപ്പ് ചെയ്യണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഷയം എടുത്തിടണം. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ മറിച്ച് ഈ വ്യക്തിയുടെ വായിൽ നിന്ന് ഉത്തരം കിട്ടിയേ തീരൂ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്തിട്ട് തിരിച്ച് ആ വ്യക്തിയെ ആക്രമിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയെ അപമാനിക്കുന്ന രീതിയിൽ തിരിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയാണോ? ഒരിക്കലും അല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ക്വസ്റ്റ്യൻ കുറെ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്തിടെ ഈ ക്വസ്റ്റ്യൻ പിന്നെയും ഒരു വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഹന്ന മേരി കോശി എന്ന് പറയുന്ന നടിയെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ പുള്ളിക്കാരി പങ്കെടുത്ത ഒരു ഇന്റർവ്യൂവിലാണ് ഈ വിവാദം ഉണ്ടായിരിക്കുന്നത്. ഷാലു എന്ന് പറയുന്ന ഇന്റർവ്യൂവർ ഹന്നയോട് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ അവസരം കിട്ടുക? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ആ ക്വസ്റ്റ്യൻ ഹന്ന ഞെട്ടിപ്പോയെന്ന് തോന്നുന്ന ഒരു ക്വസ്റ്റ്യൻ കേട്ടപ്പോ ക്വസ്റ്റ്യൻ ഹന്ന മറുപടി ഒന്നും പറഞ്ഞില്ല, മിണ്ടാതെ ഇരുന്നു. അപ്പൊ ഹന്നയുടെ അടുത്ത് അഷ്കർ എന്ന് പറയുന്ന നടനായിരുന്നു. പുള്ളിക്കാരൻ അങ്ങനെയൊന്നുമല്ല, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കഴിവ് കൊണ്ടാണ് പലരും സിനിമയിൽ കയറുന്നത് എന്ന് മറുപടി പറഞ്ഞു. അപ്പൊ ഇത് ഷാലു എന്ന് പറയുന്ന ഇന്റർവ്യൂവറിന് ഇഷ്ടമായത് പുള്ളിക്കാരി അങ്ങ് ട്രിഗറായി. പുള്ളിക്കാരി ഭയങ്കരമായിട്ട് തിരിച്ചു പറയാൻ തുടങ്ങി, ഞാൻ ഹന്നയോടാണ് ചോദിക്കുന്നത്, ഞാൻ ഹന്നയോടാണ് ചോദിക്കുന്നത്. അപ്പൊ പിന്നെയും പിന്നെയും ഹന്ന മറുപടി ഒന്നും പറയുന്നില്ല. അത് കണ്ട് ഷാലു തിരിച്ചു ചോദിക്കുകയാണ്, അപ്പൊ ഹന്ന കിടന്നു കൊടുത്തിട്ടാണല്ലേ സിനിമയിൽ കയറിയതെന്ന്. വളരെ മോശമായിട്ടുള്ള ഒരു അപ്രോച്ച് അല്ലേ ആ ഒരു ഇന്റർവ്യൂവർ കാണിച്ചത്? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ നമ്മൾ വൈവേക്കൊന്നും അല്ലല്ലോ പോയിരിക്കുന്നത്. വൈവേക്കാണെങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന നമ്മുടെ ആ ഒരു സാർമാര് നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. അത് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ രീതിയിൽ ചോദിക്കുമ്പോൾ അയാളോട് പോലും നമുക്ക് ഉത്തരം പറയേണ്ട ആവശ്യമില്ല. ഇതൊരുമാതിരി ഞാൻ എന്തോ വൈവയ്ക്ക് വന്നിരുന്നതാണ് എന്നുള്ള രീതിയിലാണ് ആ ഇന്റർവ്യൂവർ എന്ത് ചെയ്തത്? പെരുമാറിയത്. ഷാലു എന്ന് പറയുന്ന ഇന്റർവ്യൂവർ ഈ ഒരു ഇന്റർവ്യൂ നല്ല രീതിയിൽ വിവാദമായതോടുകൂടി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ടു. ആ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ പുള്ളിക്കാരി പറയുന്നത്, പുള്ളിക്കാരിക്ക് നല്ല രീതിയിൽ എന്താണ് സിനിമയിലൊക്കെ പോകണമെന്നുള്ള അംബീഷനുള്ള വ്യക്തിയാണ്, ആക്ടിംഗ് ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ്, കുറെ ഓഡിഷനുകളും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, കുറെ എണ്ണത്തിന് സെലക്ട് ആയിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും കോളുകളും ഒക്കെ ഷാലുവിന് വന്നിട്ടുണ്ട്. അപ്പം അത് നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇങ്ങനെ ഓഡിഷനിൽ പങ്കെടുക്കുന്നതൊക്കെ പുള്ളിക്കാരിയൊക്കെ നിർത്തി വെച്ചേക്കുമായിരുന്നു. അപ്പൊ ആ ഒരു ഡിസപ്പോയിന്റ്മെന്റും ഇങ്ങനെ സിനിമയിലും ഇത്തരത്തിലുള്ള എന്റർടൈൻമെന്റ് ഫീൽഡിലും ഒക്കെ നടക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു ഉദ്ദേശശുദ്ധി വെച്ചുകൊണ്ടാണ് പുള്ളിക്കാരി ഹന്നയോട് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പൊ ഹന്നയോട് സംസാരിച്ചപ്പോൾ ഹന്ന അത്യാവശ്യം ബോൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിന് മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് അത്ര ഷാലു ഹന്നയോട് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഓക്കെ, സമ്മതിച്ചു, പുള്ളിക്കാരിയുടെ ഉദ്ദേശശുദ്ധി നല്ലതായിരിക്കാം. പക്ഷേ പുള്ളിക്കാരി ഉദ്ദേശിക്കുന്നത് ഇതാണ് എന്നുള്ളത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ മനസ്സിലാക്കണമെന്നില്ല. ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിക്ക് സിക്സ്ത് സെൻസ് ഒന്നുമില്ല. നമ്മുടെ മനസ്സിൽ നമ്മൾ ഇങ്ങനെയാണ് വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞതുകൊണ്ടോ, അതിനെ ന്യായീകരിച്ചതുകൊണ്ടോ അതൊരു ശരിയായിട്ടുള്ള ന്യായീകരണമോ ശരിയായിട്ടുള്ള മറുപടിയോ ആവുമോ? ഇല്ല. എന്നിട്ട് പിന്നെയും ഷാലു പറയുന്നുണ്ട്, ഹന്ന മിണ്ടാതെ ഇരുന്നപ്പോൾ ഷാലു ട്രിഗർ ആയിരുന്നു. അപ്പൊ ട്രിഗർ ആയതിന്റെ ആ ഒരു അപ്പോഴുണ്ടായ ആ ഒരു ഇമോഷൻസ് കൊണ്ടാണ് ഷാലു എന്ത് ചെയ്തത്, ഹന്നയോട് തിരിച്ച് ഹന്ന കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ കയറിയത് എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഹന്ന തന്നെ അവിടെ മാന്യമായിട്ട് തിരിച്ച് ചോദിക്കുന്നുണ്ട്, ഷാലുവിന് വേണമെങ്കിൽ എങ്ങനെ ചോദിക്കാമായിരുന്നു, ഇങ്ങനെ കുറെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, അത് ഹന്നയുടെ അഭിപ്രായം എന്താണ്, ഈ രീതിയിൽ ആ ക്വസ്റ്റ്യൻ ചോദിക്കായിരുന്നു. അതാണ് റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്. അതല്ലാതെ നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയോട് യാതൊരു രീതിയിലും റെസ്പെക്ട് ഇല്ലാതെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി മറുപടി പറയണം എന്ന് ഇത് പിടിച്ചിട്ടോ വാശി പിടിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ആ വ്യക്തിയുടെ ഇഷ്ടമാണ്. ഇപ്പൊ നമ്മളോട് ഒരു ക്വസ്റ്റ്യൻ ഒരു വ്യക്തി ചോദിക്കുകയാണ്, ആ ക്വസ്റ്റ്യൻ ഏത് രീതിയിലുള്ളതായിക്കോട്ടെ, പേഴ്സണൽ ആയിക്കോട്ടെ, പ്രൊഫഷണൽ ആയിക്കോട്ടെ, എങ്ങനെയുള്ള ക്വസ്റ്റ്യനും ആയിക്കോട്ടെ, ആ ക്വസ്റ്റ്യൻ കേട്ടതിന് ശേഷം ആ ക്വസ്റ്റ്യൻ എങ്ങനെ റിയാക്ട് ചെയ്യണം, മറുപടി പറയണോ, പോസിറ്റീവായിട്ട് പറയണോ, നെഗറ്റീവായിട്ട് പറയണോ, മറുപടി പറയാതെ സൈലന്റ് ആയിട്ടിരിക്കണോ എന്നുള്ളത് ഒരു പേഴ്സണൽ ചോയ്സ് ആണ്. ആ പേഴ്സണൽ ചോയ്സിൽ ഇടപെടാൻ ഇന്റർവ്യൂവർക്കും അവകാശമില്ല, ചോദ്യം ചോദിക്കുന്ന ഏത് വ്യക്തികളായിക്കോട്ടെ ആ വ്യക്തിക്കും അവകാശമില്ല. മറിച്ച് ഇയാളുടെ വായിൽ നിന്ന് ഞാൻ ആൻസർ കിട്ടിയേ തീരത്തുള്ളൂ, അതിനുവേണ്ടി ഞാൻ ഏത് രീതിയിലും ഹന്നയെ ട്രിഗർ ചെയ്യും എന്നുള്ള രീതിയിലാണ് ഷാലുവിന്റെ ഒരു അപ്രോച്ച് ഉണ്ടായത്. അത് വളരെ മോശമായിപ്പോയി. ഈ രീതിയിൽ ഈ ലെവലിലേക്കൊക്കെ മാറിക്കഴിഞ്ഞു നമ്മുടെ നാട്ടിലെ ഇന്റർവ്യൂസ്. ഒരു ഇന്റർവ്യൂ ഇപ്പൊ സിനിമ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തുവാണെങ്കിൽ ആ സിനിമയെക്കുറിച്ചാണ് നമ്മൾ ചോദിക്കേണ്ടത്. ആ സിനിമ എങ്ങനെയാണ്, അതിന്റെ ഡയറക്ഷൻ, അതിന്റെ കാര്യങ്ങൾ, സ്ക്രിപ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചല്ലേ ചോദിക്കേണ്ടത്? പക്ഷേ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്ന അങ്ങനെയൊന്നുമല്ല. പേഴ്സണൽ കാര്യങ്ങളും പ്രൊഫഷണൽ കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് പേഴ്സണൽ കാര്യങ്ങൾ കുത്തി നിറച്ച് അത് ചോദിച്ച് വിവാദമാക്കി പ്രശ്നമുണ്ടാക്കി വൈറലാക്കുകയാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഇന്റർവ്യൂകളുടെയൊക്കെ മെയിൻ പരിപാടി. എനിക്ക് തോന്നുന്നു ഇന്റർനാഷണൽ ഇന്റർവ്യൂസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ ഭയങ്കര നിലവാരം കുറഞ്ഞ രീതിയിലാണ് നമ്മുടെ നാട്ടിലെ ഇന്റർവ്യൂസ് നടക്കുന്നത്. നിലവാരമുള്ള ഇന്റർവ്യൂസ് കാണാൻ കഴിയുന്നത് തന്നെ വളരെ ചുരുക്കമാണ്. വളരെ നല്ല രീതിയിൽ ഇന്റർവ്യൂസ് നടത്തുന്ന ഇന്റർവ്യൂവർമാരും ഇന്റർവ്യൂകളൊക്കെ കണ്ടക്ട് ചെയ്യുന്ന ചാനലുകളും ഒക്കെ ഉണ്ട്. പക്ഷേ അവരുടെയൊക്കെ അപ്രോച്ച് എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. അപ്പൊ ചുരുക്ക സാഹചര്യത്തിൽ മാത്രമേ അത്തരത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അറിവ് തരുന്ന ഇന്റർവ്യൂസ് നമുക്ക് കാണാൻ ഇപ്പൊ കിട്ടുന്നുള്ളൂ. അല്ലാത്ത ഇന്റർവ്യൂസ് മൊത്തം
സെൻസർ ചെയ്ത് പുറത്തുവിടേണ്ട അവസ്ഥയാണ്.